ഹായ് നമസ്കാരം. ചിക്കമാംഗ്ലൂർ മച്ചാൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ ദിവസം നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്, ചെമ്മീൻ റോസ്റ്റ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. പുതിയൊരു സ്റ്റൈലാണ് നമ്മളിതിൽ നോക്കിയിരിക്കുന്നത്. നോക്കുക, കണ്ടു ഭംഗിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഇത് ആദ്യം തന്നെ ഇത് മംഗലാപുരത്ത് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുതന്നത് 1 കിലോ ചെമ്മീനുണ്ട്. നല്ല മുഴുത്ത ചെമ്മീനാണ്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. അതിൻ്റെ ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് നമുക്കതിന് അടുത്ത ഇതിലേക്ക് പോകാം. ചെമ്മീന് വളരെയധികം പോഷകാഹാരങ്ങളുള്ളതും അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും പ്രോത്സാഹനം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് കഴുകിയെടുക്കാം. ഐസ് കാരണം നല്ല കട്ടി പിടിച്ചിരിപ്പുണ്ട്. നമ്മുടെ സൈഡ് കണ്ട നല്ല മുഴുത്ത ചെമ്മീനാണ്. അപ്പോൾ അതിൻ്റെ നന്നായിട്ട് കഴുകി ഓരോന്നും നമ്മൾ അതിൽ നിന്ന് പ്രത്യേകമായിട്ട് മാറ്റി. ഈ കഴുകുന്ന പ്രക്രിയ നമുക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം ചെമ്മീനാണ്, വളരെ സോഫ്റ്റായിട്ട് നന്നാക്കിയ ചെമ്മീനാണ്. ഇനി നമുക്ക് അതിൻ്റെ ഞരമ്പ് മാത്രമേ എടുക്കാനുള്ളൂ. അപ്പം നോക്കാം, ഇനിയിപ്പോൾ നോക്കാം അതിൻ്റെ ഞരമ്പ് നമ്മൾ എടുക്കാൻ പോകണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ഇങ്ങനെ ചെറുതായിട്ട് വരഞ്ഞ് വെച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ട, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ചെറിയ ഞരമ്പ് പോലെ നമുക്ക് കിട്ടുന്നത്. പക്ഷേ വളരെ ഈസി ആയിട്ട് നമുക്കത് എടുക്കാം. കേട്ടോ, ഇതുപോലെ ഇങ്ങനെ വലിച്ച് എടുത്തു കഴിഞ്ഞിട്ട് ഇത് നമുക്ക് നീക്കം ചെയ്യാതെ ഒരിക്കലും നിങ്ങൾ ചെമ്മീന് പാചകം ചെയ്യരുത്. അങ്ങനെ ഓരോന്ന് നമ്മൾ എടുത്ത് നന്നായിട്ട് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐസിലൊക്കെ ഇട്ട് വെച്ച് വരുന്നതായതുകൊണ്ട് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഇത് മുറിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം ഇത് മെല്ലെ മെല്ലെ അരിയിച്ച് ആ വെള്ളത്തിൽ അരിയുന്ന കഷ്ണങ്ങൾ നോക്കിയിട്ട് ഐസ് മാറുന്നതനുസരിച്ച് എടുത്തേച്ച് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കുക. ഇതിപ്പോൾ ശരിക്കും നല്ലൊരു ശ്രമമുള്ള പണിയാണ്. സ്ത്രീജനങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവരെവിടെയെങ്കിലും ഒന്ന് ഇരുന്നേച്ച് ഇതിങ്ങനെ അടുത്ത് വെച്ച്, പണ്ടൊക്കെ നമ്മുടെ അമ്മച്ചിമാർ മീൻ നന്നാക്കുന്നൊക്കെ കണ്ടിട്ടില്ലേ അടുക്കളയിൽ പുറവശത്തൊക്കെ. അപ്പോൾ ഇത് എന്നൊക്കെ നന്നായിട്ട് ഞാനത് മൊത്തം എടുത്ത് വൃത്തിയായിട്ട് കഴുകി നല്ല വൃത്തിയായിട്ടുണ്ട്. വളരെ നല്ല മുഴുത്ത ചെമ്മീൻ കേട്ടോ. ഇതുപോലൊരു 4 നീര് നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഓരോ പ്രാവശ്യം നമ്മൾ കഴുകുമ്പോഴും അതിൻ്റെ വെള്ളത്തിൻ്റെ തിക്നെസ് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്കറിയാം. ഈ ചെമ്മീൻ്റെ അങ്ങനെ പറയുന്നുണ്ട്, ഈ ഒരു കൊഴുപ്പ് പോലെ ഒരു ഇതുണ്ടാവും. അത് നന്നായിട്ട് 4-5 പ്രാവശ്യം കഴുകിയിട്ട് കൊഴുപ്പ് അതിൻ്റെ മുകളിൽ നമ്മൾ കൊടുക്കണം. നല്ല വൃത്തിയായിട്ടുണ്ട്. ഇതിപ്പോൾ കാണാം ഏറ്റവും നന്നായിട്ട് തന്നെ വൃത്തിയായിട്ടുണ്ട്, വളരെ വൃത്തിയായിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ തിക്നെസ്സൊക്കെ അങ്ങോട്ട് മാറിയിട്ട് വളരെ വൃത്തിയായിട്ട് നമ്മൾ കഴുകുവാരി. ഇനിയിപ്പം നമുക്ക് ഇതിന് വേണ്ട കുറച്ച് മസാല റെഡിയാക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിനൊക്കെ ഞാനിപ്പോൾ ആദ്യമായിട്ട് ഇടുന്നുണ്ടാവും കാശ്മീരി ചില്ലി എന്നത് ഒരു 2 സ്പൂണ് മുളക് പൊടി ഇട്ടു. മുളക് പൊടി നിങ്ങൾക്ക് എരിവ് കൂടുതൽ ആവശ്യമുണ്ട് ഇടാം. പിന്നെ ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 സ്പൂണ് ചെമ്മീൻ ഉപ്പ് കുറച്ച് ഉപയോഗിക്കാവുള്ളൂ. ഓൾറെഡി അതിൽ ഒരു ഉപ്പിൻ്റെ ഇതുള്ളതാണ്. നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. കുരുമുളക് പൊടി ഇടുന്നവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു 1/2 സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. പക്ഷേ ഞാനിപ്പോൾ ഇതിൽ കുരുമുളക് പൊടി ചേർത്തിട്ടില്ല. കാരണം ഈ കുരുമുളക് പൊടി
ഇപ്പോൾ അപ്പോൾ ഞാൻ സാധാരണ രീതിയിൽ നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്നത് കുരുമുളക് പൊടിച്ച് ചേർക്കണം. ഇനി നമുക്ക് ആ കഴുകി വെച്ചിരിക്കുന്ന അതിന് വെള്ളം അതിൻ്റെ അകത്ത് ഉണ്ടാവും. ആ വെള്ളം എടുക്കാതെ തന്നെ ഓരോന്നോരോന്ന് നമുക്ക് മൊത്തത്തിൽ അതിൻ്റെ അകത്തേക്ക് ഇടരുത്. എടുത്തിട്ട് ഈ മസാലേൻ്റെ കൂടെ നമ്മളിപ്പോൾ വേറെ പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒത്തിരി സമയമൊന്നും നമ്മൾ വെക്കുന്നില്ല. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഒത്തിരി സമയമൊന്നും വെക്കുന്നില്ല. വളരെ കുറച്ച് സമയം മാത്രമാണ് നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ എണ്ണ അടുപ്പത്ത് വെച്ച് എണ്ണ ആ ചൂടാകുന്ന സമയം വരെ, അത്രയും സമയം വരെ മതി ഇത് വെച്ചിട്ട്. കേട്ടോ, ഇപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് അതുമായിട്ടെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ എത്ര ഭംഗിയാണെന്ന് നോക്ക്. വളരെ നന്നായിട്ട് സുന്ദരമായിട്ട് കുളിച്ച് കുട്ടപ്പനായിട്ട് അത്യാവശ്യം പൗഡറൊക്കെ പൂശിയിരിക്കുന്ന പോലെ ഉണ്ട്. ഇപ്പം അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് എണ്ണ ആവശ്യത്തിന് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതൊന്ന് വറുത്ത് കോരി എടുക്കണം. നമുക്ക് ഒത്തിരി ഡീപ് ഫ്രൈ അല്ലെങ്കിൽ ഒന്ന് വറുത്ത് കോരി എടുക്കണം. അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോട്ടെ. എൻ്റെ ഈ പാനിൻ്റെ അകത്ത് നിങ്ങൾ കണ്ടോ, ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര വിം ലിക്വിഡ് ഒഴിച്ചിട്ട് നമ്മൾ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാലും എണ്ണേൻ്റെ അംശം ഉണ്ടെങ്കിൽ മുഴുവനായിട്ട് പോയില്ല. അതിൽ നമ്മൾ എന്താണ് ചെയ്തേക്കുന്നത് അതങ്ങനെ ഉണ്ടാവും. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുരുമുളക് പൊടിയല്ല, കുരുമുളക് ഞാൻ കുറച്ച് ചതച്ച് ചേർക്കുകയാണ് ചെയ്തേക്കുന്നത്. അതും കൂടെ ചേർത്ത് ഇതിനോട് വെച്ച് വറക്കുന്നതിന് മുമ്പ് അതും കൂടെ ചേർത്ത് ഇതിനോട് വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ നേരത്തെ അവിടെ വെച്ചിരുന്ന വെള്ളം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തുള്ള എന്തെങ്കിലും അംശങ്ങൾ ഇട്ടുകൊണ്ട് അപ്പോൾ ഒരു മഞ്ഞ നിറം വന്നുകൊണ്ട് എപ്പോഴും ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ആദ്യം ഇങ്ങനെയുള്ള ഫ്രൈ പാൻ അങ്ങനെ എന്തെങ്കിലും വെക്കണമെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലുള്ള കംപ്ലീറ്റ് ഇതുണ്ട് ഇത് കളഞ്ഞ് വെച്ച് പിന്നെയാണ് അതിൻ്റെ അകത്തേക്ക് എണ്ണ ഒഴിക്കുക. നമ്മളിവിടെ കളഞ്ഞ് വെച്ചു. ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഇതിന് നമ്മൾ വറക്കാൻ വേണ്ടി വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വറുത്ത്, വെളിച്ചെണ്ണ വറക്കുന്നതാണ് കേട്ടോ രുചി. ഇതിലേക്ക് നമ്മൾ മെല്ലെ നമ്മൾ ഇത് വെച്ചിരുന്ന് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന മസാല പുരട്ടി വെച്ചിരുന്ന് മെല്ലെ ഇങ്ങനെ ഓരോ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നോൺ സ്റ്റിക്കാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ എൻ്റെ നോൺ സ്റ്റിക്ക് കുറച്ച് ഇത് പഴയതായതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനിത് സിമ്മിലിട്ടത്. ഇത് നമുക്കിങ്ങനെ മെല്ലെ അടി പിടിക്കും. അതാണ് മെല്ലെ മെല്ലെ ഇങ്ങനെ ഇളക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രാവശ്യം ഒന്ന് ഇതിങ്ങനെ ഇളക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടി പിടിക്കല്ലേ. അപ്പോൾ ഇതിങ്ങനെ മൊത്തം നമുക്ക് ഇതിനകത്ത് ഇട്ടിച്ചൊന്ന് വറുത്ത് കോരിയെടുക്കണം. ഇത് ഒരു പ്രാവശ്യം ഇങ്ങനെ വറുത്തിട്ട് ചെമ്മീൻ ഒന്ന് കട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് പൊടിഞ്ഞു പോകുമോ വേറെ ഒന്നുമില്ല. ചെമ്മീൻ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നല്ല ഹാർഡാവും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത് നന്നായിട്ട് ഹാർഡാകുന്ന ഒരു ഇതാണ്. അപ്പോൾ അതുവരെ കുഴപ്പമുള്ളൂ. ഇത് കഴുകുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ ചെമ്മീൻ നമ്മൾ ഒന്നാമത് ഈ ഐസിൽ വെച്ച സാധനം ആയതുകൊണ്ട് ഐസിൽ വെച്ച് മംഗലാപുരത്ത് ഇവിടെ വരെ എത്തിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെള്ളം പിടിക്കും. പിന്നെ നമ്മൾ കഴുകുമ്പോൾ നന്നാക്കുമ്പോൾ വെള്ളം നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇനി വെള്ളം ഇറങ്ങും. അങ്ങനെ വെള്ളം ഇറങ്ങുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വെള്ളം പറ്റി തീരുന്നോടം വരെ അതൊന്ന് നോക്കണം. ഈ സമയത്ത് നമുക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. വേറൊരു മസാലയും കൂടി ഇതിന് റെഡിയാക്കി വെക്കാനുണ്ട്. അതിലേക്ക് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഞാൻ ഇതിനകത്തേക്ക് 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്തു. പിന്നെ അതുപോലെ തന്നെ 3 സ്പൂണ് ശരിക്കും 3 സ്പൂണ് മല്ലിപ്പൊടി നല്ല ടേസ്റ്റാണ്. പ്രോൺസിന് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതാണ് നമ്മൾ മീനിൻ്റെ ഇതിൽ വലിയ അത്ര പേർക്ക് കാര്യമായിട്ട് ഉപയോഗിക്കില്ല. പ്രോൺസിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ 3 സ്പൂണ് മല്ലിപ്പൊടി ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർക്കാൻ നമ്മൾ കണ്ടോ സാധാരണ വിനാഗിരി, ഒരു 3 സ്പൂൺ വിനാഗിരി നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നു. വേറെ ഒന്നും ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നില്ല. മുളക് പൊടി ഇട്ടു, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇട്ടു, പിന്നെ ഒരു 3 സ്പൂൺ വിനാഗിരിയിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കും. നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കി മിക്സ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിച്ച് ഇത് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് വെക്കുക. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് അടുത്ത ഇതിലേക്ക് പോവാം. ഇവിടെ നമ്മൾ ഉണ്ടോ ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഇറങ്ങിയത് കണ്ടോ. മീനിലുള്ള വെള്ളം ഇറങ്ങിയതുണ്ട്. അപ്പോൾ വെള്ളം പറ്റി തീരുന്നോടം വരെ നമ്മളത് അവിടെ സിമ്മിൽ വെച്ച് നമ്മൾ കത്തിക്കും.
ഈ സമയത്ത് നമുക്ക് അതിലേക്ക് ചേർക്കേണ്ട വേറെ 1-2 കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇവിടെ ഞാൻ എടുത്തേക്കുന്ന ശരിക്കും ഇവിടെ എനിക്ക് ചെറുള്ളിയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഇവിടെ എനിക്ക് ചെറുള്ളി കിട്ടിയില്ല. അപ്പോൾ ചിക്കമംഗ്ലൂർ ഇത് കിട്ടാത്ത കാരണം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, സാധാരണ ഒരു മീഡിയം സൈസിലുള്ളൊരു 3 സവാളയാണ് ഞാൻ എടുത്തേക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം അതിനകത്തുള്ള വെള്ളം പറ്റി തീരുന്നോടം വരെ ആ സമയം കൊണ്ട് നമുക്ക് ഈ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞ് ഇതിനാവശ്യമായിട്ടുള്ള ബാക്കിയുള്ള സാധനങ്ങൾ സവാള എടുക്കുമ്പോൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. ഉള്ളിയൊക്കെ ആയിക്കോട്ടെ നന്നായിട്ട് കഴുകി വേണം നമ്മൾ ഉപയോഗിക്കണം. വെള്ളം പിന്നെ കൂടി അപ്പോൾ ഈ ശരിക്കും വെള്ളം അങ്ങോട്ട് ചെറുതായിട്ട് പറ്റി തുടങ്ങിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിത് അരിഞ്ഞൊന്ന് റെഡിയാക്കി. അപ്പോൾ നമ്മുടെ ഈ ഉള്ളി ഏരിയയിൽ ഏതാണ്ട് തീരാനായി. അടുത്ത് നമുക്ക് ഇതിനകത്തേക്ക് ചെയ്ത് വെക്കേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പം വെളുത്തുള്ളി ഒന്ന് പൊളിച്ച് റെഡിയാക്കിയിട്ട് ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഒരു ഉണ്ടയാണ് എടുത്തേക്കുന്നത്. എടുത്ത് വെച്ചിട്ട് ഈ ഒരു ഉണ്ട മുഴുവനായിട്ട് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. അതിൻ്റെ അകത്തൊരു 3/4 ഭാഗമാണ് ശരിക്കും തൊലി കളഞ്ഞ് വെച്ച് ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. ശരിക്കും വെളുത്തുള്ളി എത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഫ്രൈ ആയി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ശരിക്കും നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് നടുക്കൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റും. തൊലി പൊളിക്കാൻ എളുപ്പമുള്ള ഒരു വഴിയാണ്. ഇങ്ങനെ ഒന്ന് കണ്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ആ തൊലി പൊളിച്ചെടുക്കാൻ പറ്റും. വെളുത്തുള്ളി ഏതാണ്ട് തൊലി അതിനിടയ്ക്ക് നമുക്ക് ആ വെള്ളം എന്തായെന്ന് ഒന്ന് നോക്കണമല്ലോ. അപ്പം അവിടെ ഏകദേശമൊക്കെ നന്നായിട്ട് ആ വെള്ളമൊക്കെ പറ്റി കണ്ടം നന്നായിട്ട് എണ്ണയിൽ ഏകദേശം ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് ഒരു കുറച്ച് നേരം കൂടെ ഒരു 1.5 മിനിറ്റും കൂടെ നമുക്കിതൊന്ന് ഇതായിട്ട് നമുക്കിത് കോരിയെടുക്കാം. നന്നായിട്ട് ഫ്രൈ ചെയ്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ കഴിക്കാട്ടോ. നല്ല ചിപ്സ് പോലെ ഉണ്ടാവും ഇത്. ഈ സമയത്ത് കഴിക്കാന്നുണ്ടെങ്കിൽ ഒത്തിരി മസാലകളില്ല, പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. ആ കുരുമുളകും ചതച്ചതിൻ്റെ ടേസ്റ്റും ഈ പറഞ്ഞ പോലെ മുളക് പൊടിൻ്റെയും മഞ്ഞപ്പൊടിയും വളരെ നല്ല ടേസ്റ്റ്. പ്രത്യേകിച്ച് ഒന്നും ഇല്ലാതെ തന്നെ വളരെ നല്ല ടേസ്റ്റായിട്ട് നമുക്കിതിങ്ങനെ കൊച്ചു പിള്ളേർക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കൊടുക്കാം. ഇത് ഒത്തിരി എരിവും ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാനൊരു ചെറിയ ഇഞ്ചി കഷ്ണമാണ് ചേർക്കുന്നത്. സാധാരണ ഇതിൽ ചെമ്മീനിന് ഇഞ്ചി കഷ്ണം ചേർക്കുകയില്ല. എന്നാൽ ഇവിടെ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് മീനിൻ്റെ കൂടെ ആയിക്കോട്ടെ ഇഞ്ചി ഒരു ചെറുതായിട്ട് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേക ടേസ്റ്റാണ്. പണ്ടൊക്കെ ഓർക്കുണ്ടോ ഈ അമ്മച്ചിമാരൊക്കെ ഈ പറഞ്ഞ പോലെ കുടമ്പുളി ഇട്ട് കറി വെക്കുന്നതിനകത്ത് മീൻ കറിക്കകത്ത് ഇഞ്ചി ഇടും, അതുപോലെ തേങ്ങയും കൊത്തിയിടും. ഈ ഇഞ്ചിയൊക്കെ ആ പുളിയൊക്കെ പിടിച്ചേച്ച് നമുക്ക് കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. ഇഞ്ചി അരിഞ്ഞ് പിന്നെ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി. അപ്പം ഏകദേശം നമ്മുടെ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് അടി പിടിക്കുന്ന ഒരു കണ്ടീഷൻ വന്നു. അപ്പം നമുക്കിനി മെല്ലെ ഇതിന് നമുക്ക് കോരിയെടുക്കണം. നമുക്ക് ഇതിലെടുത്തിട്ട് ഇങ്ങനെ തന്നെ ഈ ചട്ടി നമ്മൾ മാറ്റണ്ട. ഈ ചട്ടിയിൽ നിന്ന് എണ്ണയില്ലാതെ തന്നെ ഇതിനൊന്ന് നമുക്ക് കോരിയിട്ട് വേറെ ഉണങ്ങിയ പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. എണ്ണ അതിൻ്റെ അകത്ത് തന്നെ കിടന്നുണ്ട്. കാരണം ആ എണ്ണയിൽ തന്നെയാണ് നമ്മളിനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. നല്ല ചിപ്സ് പോലെയുണ്ട്, നല്ല ബനാന ചിപ്സ് പോലെയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഈ ചെമ്മീൻ്റെ ഒരു പ്രത്യേകതയാണ് വേന്തോറും അത് ശരിക്കും പറഞ്ഞാൽ ഹാർഡായിട്ട് വരും. നല്ല ടേസ്റ്റ് അതിന്. അപ്പോൾ എല്ലാം നമ്മൾ ഏകദേശം വറുത്ത് പോലെ നമ്മൾ എടുത്തു. അടുത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ നമ്മളൊന്ന് ഒതുക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. ഉള്ളി എടുത്ത് സവാള അതിനകത്തേക്ക് ഇട്ടു, അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും വെച്ചിരുന്നു അതിനകത്ത് ഇട്ടു. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ കറിവേപ്പില ഇടുന്നില്ല കേട്ടോ. ആരും ഇടയ്ക്ക് തെറ്റിദ്ധരിച്ച് അത് കൂടെ ഇട്ടേക്കരുത്, പണി വാളും. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവസാനം ഇടയ്ക്കിടയ്ക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പിലയോടെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഒത്തിരി അരയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് ഒതുക്കി ഇങ്ങോട്ട് എടുക്കുക. ഒരു 2 റൗണ്ട് അത്രയും മതി. പിന്നെ നമുക്ക് ഈ വെച്ചിരിക്കുന്ന എണ്ണയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് നമുക്ക്
ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാണ്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല, ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാണ്. ചൂടായതിനു ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്നത് ഈ വെളുത്തുള്ളി ചെറുതായിട്ട് കണ്ടോ, ഞാൻ ചെറുതായിട്ട് ഒതുക്കിയിട്ടുണ്ട്, അതൊന്ന് ചതഞ്ഞ് കിട്ടുക. ശരിക്കും നിങ്ങൾക്ക് ചതയ്ക്കാനുള്ള കല്ലുണ്ടെങ്കിൽ അതിൽ വെറുതെ ഇട്ടൊന്ന് കുത്തിയെടുത്താലും മതി. പിന്നെ ആവശ്യമുള്ളവർ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു 2 പച്ചമുളകും കൂടെ വേണമെങ്കിൽ ചതച്ച് ചേർക്കാം. ഞാനിവിടെ പച്ചമുളക് ചേർത്തിട്ടില്ല. ഈ അടി പിടിക്കുന്ന നേരത്തെ ആയതുള്ളത് കാരണം കുറച്ച് അടി പിടിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നന്നായിട്ട് വഴറ്റി വരുന്നോടം വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്, അടി പിടിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും വേണ്ട, അടി പിടിക്കുന്നതൊക്കെ മാറി അങ്ങോട്ടൊന്ന് ഏകദേശം അതിൻ്റെ പച്ചച്ചോക്ക് മാറി നമുക്ക് കുറച്ചൊരു കറിവേപ്പില ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കിട്ടും. ഈ കറിവേപ്പില ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതിനുണ്ടെങ്കിൽ ഒരു പ്രത്യേക സ്മെല്ലാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ എണ്ണയിലേക്ക് അല്ലെങ്കിൽ മസാലയിലേക്ക് 2 പച്ചക്കറിവേപ്പില അങ്ങോട്ട് ഫ്രഷ് ആയിരിക്കണം. ഇടുമ്പം അതിൻ്റെ സ്മെല്ലും ആ ടേസ്റ്റൊക്കെ ഒരു കൺട്രോളിൽ, ഇഷ്ടപ്പെടുന്ന ഒരു കൺട്രോളിലേക്ക്. ഇതിൽ മാത്രമൊന്നല്ല, നിങ്ങൾ ഏത് കറിയിൽ വേണമെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. വെറുതെ ഈ പറഞ്ഞ പോലെ ഒരു ടേസ്റ്റ് അഡീഷണൽ ആയിട്ട് കൂട്ടുന്നൊരു സാധനമാണ്. അപ്പോൾ തൊട്ടടുത്ത് നമ്മുടെ ചെമ്മീൻ വറുത്ത് അവിടെ നമ്മളെ തന്നെ നോക്കി ഇരിപ്പുണ്ട്. എപ്പോഴാണ് എന്നെ അതിൻ്റെ അകത്തേക്ക് എടുത്തിടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മളൊരു കുറച്ച് ഉപ്പും കൂടി ചേർക്കണം. കാരണം ഉള്ളിക്ക് ഈ മസാലയ്ക്കൊന്നും നമ്മൾ ഉപ്പ് ചേർത്തില്ല. ഞാൻ ഈ 3 പ്രാവശ്യം ഇതിനകത്ത് കണ്ടിട്ട് നിങ്ങൾ ഒത്തിരി ഉപ്പൊന്നും മാറിയിട്ടത്. ഞാൻ വളരെ കുറച്ച് 3 ഉള്ളി, ആ 3 ഉള്ളിക്ക് കണക്കാക്കിയിട്ട് കുറച്ച് ഒരു ഉള്ളിക്ക് എത്ര വേണമെന്നുള്ള കണക്കാക്കിയിട്ട് അതാണ് ഈ 3 പ്രാവശ്യം ഇട്ടത്. വളരെ കുറച്ച് ഉപ്പ് മതി. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാണ്ട നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ പേസ്റ്റ് രൂപത്തിലുള്ളത് ഇതിനകത്ത് എന്താണുള്ളത്? വിനാഗിരിയും പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മിക്സ് ചെയ്ത് നമ്മൾ വെച്ചിരുന്നത് ഇതിനകത്തേക്ക് അങ്ങോട്ട് ചേർക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ ഈ പച്ചച്ചുവ മാറുന്നോടം വരെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പം നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, അടിപൊളി സ്മെല്ലാണ്. ആ വിനാഗിരീൻ്റെ ആ ചെറിയൊരു പുളീൻ്റെ ടേസ്റ്റും വരും. പിന്നെ ഈ ഇഞ്ചി ഇതെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ ശരിക്കും നല്ലൊരു മീനച്ചാറിൻ്റെ ഇത്ര സ്മെല്ല് പോലുള്ള രസമുണ്ട്. നല്ലൊരു പരുവത്തിലായിട്ടുള്ളത് ഒരു കുഴമ്പ് രൂപം ആവറേജ് നമ്മളൊരു. അത് ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മൾ എന്ത് പാചകം ചെയ്യുകയാണെങ്കിലും അതിൻ്റെ പച്ചച്ചോവ മാറി എന്നുള്ളത് നമുക്ക് കണ്ടത് ഇതുപോലെ എണ്ണ അതിൻ്റെ മുകളിൽ തെളിയുമ്പോഴാണ്. നമ്മൾ ചില തോരനൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ബീൻസിലൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, അത് നമ്മൾ ആ വെള്ളം അതിൽ നിന്ന് പറ്റുന്നതോടെ വരെ ലാസ്റ്റ് വരും ഒന്ന് ഇളക്കി നന്നായിട്ട് വരും. അപ്പോൾ നോക്ക് ആ വെള്ളത്തിൻ്റെ അംശം കംപ്ലീറ്റ് അങ്ങ് പോയി. ഇനി നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഈ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചെമ്മീൻ അങ്ങോട്ട് ഇടുക. ഏകദേശം ഏതാണ്ട് 85-90% നമ്മുടെ പണി തീർന്നു, 99% തീർന്നു എന്ന് തന്നെ പറയാം. ഇതിനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ മസാലയൊക്കെ ചെറുതായിട്ട് അതിൽ ഒന്ന് പിടിക്കുന്ന ഒരു കണ്ടീഷനിലേക്ക്. അധികം നേരമൊന്നും വെക്കണ്ട, ഒരു സിമ്മിൽ വെച്ച് ചെറുതായിട്ട് ഇങ്ങനെ. കാരണം ഓൾറെഡി വറുത്തതാണ്, നമ്മൾ അതിൽ മസാല മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഈ വിനാഗിരിയും ബാക്കിയുള്ള കൊഴിച്ച് നമ്മൾ വെച്ച കാരണം കൊണ്ട് വേണേ നിങ്ങൾക്ക് ആ മസാലയുടെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ലാസ്റ്റ് ഞാൻ വെച്ചിരുന്ന കറിവേപ്പില വീണ്ടും അതിൻ്റെ അകത്ത് ഈ കറിവേപ്പില ഘട്ടം ഘട്ടമായിട്ട് ഇടുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫ്രഷ്നെസ്, ആ ഫ്രഷായിട്ടുള്ള ആ ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ അതിൻ്റെ അകത്ത് അങ്ങനെ ഉണ്ടാവും. അതാണ് ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പില ഇടുന്നതുകൊണ്ടുള്ള ഒരു പ്രത്യേകത. എന്താ രസം നോക്കി, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അത് ആ കുരുമുളകിൻ്റെ കൂടെ കടിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. കുരുമുളക് ഞാൻ ചതച്ചിട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചതച്ച പീസും ഈ ചെമ്മീനും കൂടെ എടുത്തങ്ങോട്ട് കടിക്കുമ്പം നാച്ചുറൽ ആ കുരുമുളകിൻ്റെ ടേസ്റ്റും ഈ മസാലേൻ്റെ ടേസ്റ്റ്, പിന്നെ നമ്മുടെ ഈ ഇഞ്ചിയും കുരുമുളകൊക്കെ നമ്മൾ ഈ ചതച്ചാണല്ലോ ചേർത്തേക്കുന്നത്, ഇഞ്ചിയും വെളുത്തുള്ളിയും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഓരോ പീസ് ഇങ്ങനെ. അപ്പം ഇത് വേണ്ട, ഞാൻ അവിടെ വിളക്ക് കുറവായതുകൊണ്ടാണ് അതിങ്ങോട്ട് കൊടുത്തത്. ഇതാണ് ഇപ്പോൾ ശരിക്കും ഒറിജിനൽ ആയിട്ടുള്ള കളർ, ഈ ഒരു റെഡിഷ് കളറാണ് ഇത് വന്നത്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം, നിങ്ങളുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ പഴയ പിഞ്ഞാണെന്ന് പറഞ്ഞില്ലേ, കുപ്പി പ്ലേറ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ സംഭവം പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അതിലധികം ചിക്കൻ സാധനം നല്ല എന്താ രസം നോക്കും. ഇത് ആലോചിച്ചു കേട്ടോ. 1 കിലോ ചെമ്മീൻ മേടിച്ചിട്ട് എനിക്ക് ആകെ എല്ലാം കഴിഞ്ഞിട്ട് ഇത്രയാണുള്ളത്. ചെമ്മീൻ നമ്മൾ ചെയ്തു വരുമ്പോൾ തീരെ കുറയും, പക്ഷെ ടേസ്റ്റ് അതുപോലെ ഒരു 2 കഷ്ണം 3 കഷ്ണം മതി ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത്
എടുത്തിട്ട് ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ വേണ്ടി നമ്മൾ ഇതിങ്ങനെ എടുത്തു. പിന്നെ വേണമെങ്കിൽ അതിൻ്റെ അകത്തേക്ക് ആ സൈഡിൽ വെച്ചേക്കുന്നത് നമ്മൾ ഞാൻ ചെയ്യാൻ വെച്ചേക്കുന്ന നാരങ്ങേൻ്റെ കഷ്ണം ഉണ്ടല്ലോ, നോക്ക് സൈഡിൽ നോക്ക്. ആ നാരങ്ങേൻ്റെ കഷ്ണം എടുത്ത് വെച്ച് ഒന്ന് വേണേൽ 2 തുള്ളി അങ്ങോട്ട് പിഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് വെച്ചിരിക്കുന്ന ആ ഉള്ളി കഷ്ണം കൂടെ ഒരെണ്ണടുത്ത് അങ്ങോട്ട് കഴിച്ച് രസം എന്നറിയും. അടിപൊളി ടേസ്റ്റ്. നിങ്ങൾ ചെയ്ത് നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറയണമല്ലോ. കാരണം ഞാനിത് വലിയ വിദഗ്ധനൊന്നുമില്ല. എന്നാലും ചെറുപ്പത്തിൽ എന്താ പറയുക, അമ്മച്ചീൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ചെറിയ കൈപ്പ് അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഞാനിത് ഇവിടെ നിന്ന് പഠിച്ചിട്ടൊന്നുമില്ല. ഇത്രയും നേരം വീഡിയോ കണ്ടതിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അപ്പം എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ നന്ദി, വണക്കം.